പലരും പറയുന്നുണ്ട് ഞാൻ ഈ സംരംഭം വിട്ടു എന്ന്. ഇല്ല, സമയം കൂട്ടി. ഞാൻ സോഷ്യൽ മീഡിയയിലില്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. കാരണം ഞാൻ ആ സമയം കൂടി മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ പാമ്പതിയിലെ സംരക്ഷിക്കാനായി ഞാൻ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ സമയം കൂടി. എനിക്കിപ്പോൾ ഞാൻ തീരുമാനിക്കുന്നപ്പോൾ 24 മണിക്കൂർ പോരാ ഒരു ദിവസം, എനിക്കൊരു 40 മണിക്കൂറെങ്കിലും വേണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത്രയും സമയം എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എൻ്റെ പാമ്പതികൾക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ല, വെള്ളത്തിൽ കിടങ്ങുന്ന മൂർക്കൻ പാമ്പിൻ്റെ അണ്ണാക്കിക്കൊണ്ട് കൈയും വെച്ചുകൊടുത്ത് കടിയും വാങ്ങിയിട്ട് വാവാ സുരേഷ് പറഞ്ഞു സോപ്പിട്ട് കഴുകിയാൽ മതിയെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ വരാന്തയിൽ ചുവരി കയറി ഹാരോട്ടിരിക്കേണ്ടി വരും. അതിനുള്ള അവസരം ഒരുക്കാതിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ പെമ്മക്കൾ സന്ധ്യാസമയങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വീട്ടിൻ്റെ പറമ്പിലേക്ക് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി, അവരെ വീട്ടിനകത്ത് ഇരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞിരുന്ന ഒരു കഥയാണെന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പാമ്പിന് അങ്ങനെ ഒരു മാണിക്യമില്ല. ഇതെല്ലാം സൃഷ്ടി, മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടി എന്ന് പറയുമ്പോൾ വിലയില്ലാത്തൊരു സാധനം. അതായത് നമുക്ക് വില സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ചോദിക്കുന്നത് 100 കോടി, 200 കോടി, 300 കോടി, അങ്ങനെ ഒരു പാമ്പ് കല്ലും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കാം. ജുവൽസ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലുണ്ടാവുന്ന സാധനമാണ്. മണ്ണിനടി ഭൂമിക്കടിയിലുണ്ടാവുന്ന സാധനം, ഒരിക്കലും പാമ്പുകൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. എനിക്ക് ചില കേസിൽ ചിരി വരും. നമ്മുടെ പല സ്ഥലത്തും നമ്മൾ പാമ്പ് അതിഥികളെ പിടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ അമ്മമാർ ചോദിക്കുകയാണ്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പാമ്പിനെ പിടിക്കാനായിട്ട് ട്രിവാൻഡ്രത്ത് ഏറ്റവും ഫേമസ് ആയ ഒരു ഓഡിറ്റോറിയം, അനന്തപുരി ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തിന്, അദ്ദേഹം അവിടുത്തെ ഓണർ ഡോക്ടറാണ്, എൻ്റെ ഡോക്ടറാണ് എൻ്റെ ഓണർ. അദ്ദേഹം വിദേശത്തേക്ക് ഇരുന്നിട്ടുള്ള ആളാണ്. ഇവിടെ ഒരുപാട് പ്രൈവറ്റ് അപ്പോളോ ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ ഇരുന്നിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിനോട് കുറേ സംശയങ്ങൾ ചോദിച്ചു. അതിലേറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ആ മണ്ഡപം നമ്മുടെ ജഗതിയിൽ ആണ്, ട്രിവാൻഡ്രത്ത് ജഗതിയിലാണ് മണ്ഡപം. അപ്പോൾ മണ്ഡപത്തിനകത്തിരിക്കുമ്പോൾ സന്ധ്യാസമയത്ത് അടുത്ത പറമ്പിൽ നിന്ന് കപ്പ പുഴുങ്ങുന്ന, ചീനി പുഴുങ്ങുന്ന, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പല പേരിലും, കണ്ണൂരൊക്കെ കപ്പയൊക്കെ വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കപ്പ പുഴുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചീനിക്കട്ടിൻ്റെ മണം അനുഭവപ്പെടുന്നുണ്ട്. അത് അണലിയുടെ മണമാണോ എന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പക്ഷേ അദ്ദേഹത്തിനുള്ള മുന്നേ ചിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു ലോകം മൊത്തം സഞ്ചരിച്ചിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച ആളാണ്. ഒരുപാട് പേഷ്യൻസിനെ ചികിത്സിച്ചിട്ടുള്ള ആളാണ്. ഡോക്ടർ കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല സാർ. ആകപ്പാടെ അതൊരു ചെടിയുടെ പൂവിരി എന്ന ഗന്ധമാണ്. അത് ഒരു കാരണവശാലും ഇന്നത്തെ എഴുത്തുകുത്ത് രേഖകളിലില്ല. 500-600 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള അന്ന് എഴുതി വെച്ച താളിയോല ഗ്രന്ഥങ്ങൾ, സംസ്കൃത താളിയോല ഗ്രന്ഥങ്ങളിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതൊരു പുൽച്ചെടിയുടെ പൂ വിരിയുന്ന ഗന്ധമാണ്. ആ പൂ ചെറിയ കടുവിൻ്റെ അത്രയുമുള്ള പൂവാണ്. 4 മണിയാകുമ്പോൾ പൊട്ടുമെന്ന്, 6 മണിയാകുമ്പോൾ പൂർണ്ണമായിട്ട് വിരിയുന്നു. അതാണ് ഈ സന്ധ്യയ്ക്ക് മണം അനുഭവപ്പെടുന്നത്. പിന്നെ നമുക്കറിയാം, പണ്ടത്തെ മുത്തശ്ശിമാർ അത് പറഞ്ഞിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ പെമ്മക്കളെക്കാളും പറഞ്ഞാൽ കേൾക്കാത്ത പെമ്മക്കളായിരുന്നു അന്ന്, നൂറ്റാണ്ടുകൾക്ക് മുന്നേ. അതറിയാം, നങ്ങേലി ഉൾപ്പെടെ, ഉണ്ണിയാർച്ച ഉൾപ്പെടെ ഉള്ളവരുടെ ജീവിതം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അപ്പനും അമ്മയും പറഞ്ഞാൽ കേൾക്കാത്തൊരു കാലഘട്ടം. അപ്പോൾ അന്നത്തെ പെമ്മക്കൾ സന്ധ്യാസമയങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വീട്ടിൻ്റെ പറമ്പിലേക്ക് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി, അവരെ വീട്ടിനകത്ത് ഇരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞിരുന്ന ഒരു കഥയാണെന്ന് മറന്നു പോകാതിരിക്കുക. ഇന്ന് ലോകത്തിൽ എനിക്ക് ചിരി വരും എമ്മമ്മിനോട് എനിക്ക് പറയാനുള്ള, ലോകത്തിൽ വായിൽ കൂടി മണം പുറത്തേക്ക് വിടാൻ കഴിവുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് നിങ്ങൾ തന്നെ. കല്യാണം കഴിഞ്ഞ ചേച്ചിമാർ വീട്ടിൽ പോയി പരീക്ഷിച്ചാൽ മതി. ഒരു 3 ദിവസം അടിപ്പിച്ച് പല്ല് തേക്കാതിരിക്കുക. 4-ാമത്തെ ദിവസം രാവിലെ കെട്ടുവിൻ്റെ മുഖത്തേക്ക് എണീറ്റിട്ട് മൂക്കിനോടെ കൊണ്ട് വെച്ച് വായി തുറന്ന് വെച്ചുകൊടുത്താൽ മതി. അതോടെ ചേട്ടൻ്റെ ബോധവും പൊക്കണമൊക്കെ പോവും. അപ്പോൾ വായി കൂടി മണം പുറത്തേക്ക് വിടുന്ന മനുഷ്യന്മാർ മാത്രമാണ് എന്ന് മറന്നു പോകാതിരിക്കുക. അതവിടെ നിൽക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ചിരി വരുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ അടുത്ത കാലത്തൊരു കുട്ടികൾ, ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മുടെ കഴക്കൂട്ടത്ത് ചന്തവിളയ്ക്ക് അടുത്തുള്ള നമ്മുടെ ഒരു സ്കൂളിൽ NSS ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു കുട്ടിയുടെ. ആ കുട്ടി ചോദിക്കുന്നത് വെച്ചാൽ, ചേട്ടാ എൻ്റെ വീടിൻ്റെ പരിസരത്ത് രാത്രിയാവുമ്പോൾ പറമ്പിലേക്ക് നോക്കുമ്പോൾ മുത്തശ്ശി പറയും എന്തോ ഇന്നിങ്ങനെ മിനുങ്ങും, ചപ്പിനകത്ത് ഇങ്ങനെ മിനുങ്ങുന്നുണ്ട്, അത് മറ്റൊന്നല്ല. അപ്പോൾ ഈ കുട്ടി പറഞ്ഞൊന്ന് മിന്നാ മിനിങ്ങും. അപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു, അമ്മ മുത്തശ്ശി പറഞ്ഞു, അല്ല മുത്തശ്ശി തൊഴുതുകൊണ്ടിരിക്കുന്നു, മുത്തശ്ശി തൊഴുതുകൊണ്ടിരിക്കുന്നു തിരുവനന്തപുരത്ത്, കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മുത്തശ്ശി തൊഴുതുകൊണ്ടിരുന്നിട്ട് പറഞ്ഞത്, അയ്യോ അത് മിന്നാമിനിങ് അല്ല മോളെ, അത് നാഗ മാണിക്യമാണെന്ന്. ഓർക്കുക, മാണിക്യമെന്ന് പറയുന്നത് റോഡിലുണ്ടാവുന്ന സാധനമല്ല, തെങ്ങിൻ്റെ മണ്ടയിലുണ്ടാവുന്ന സാധനമല്ല. മാണിക്യമെന്ന് പറയുന്നത് ജുവൽസാണ്. അതൊരിക്കലും ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടാവുന്ന സാധനമല്ല, ഒരു പാമ്പിൻ്റെ ശരീരത്തിലോ തലയിലോ ഉണ്ടാവുന്ന സാധനമല്ല. ഒരിക്കലും ഇന്ന് ലോകത്തിൽ കല്ലുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് ആനയോ കടുവയോ പാമ്പോ ഒന്നുമല്ല, മനുഷ്യന്മാർ മാത്രമാണ് മൂത്രത്തിൽ കല്ലെന്ന് മറന്നു പോകാതിരിക്കുക. നമ്മുടെ പ്രേക്ഷകർ നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പാമ്പിന് അങ്ങനെ ഒരു മാണിക്യമില്ല. ഇതെല്ലാം സൃഷ്ടി, മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടി എന്ന് പറയുമ്പോൾ വിലയില്ലാത്തൊരു സാധനം. അതായത് നമുക്ക് വില സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ചോദിക്കുന്നത് 100 കോടി, 200 കോടി, 300 കോടി, അങ്ങനെ ഒരു പാമ്പ് കല്ലും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കാം. ജുവൽസ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലുണ്ടാവുന്ന സാധനമാണ്. മണ്ണിനടി ഭൂമിക്കടിയിലുണ്ടാകുന്ന സാധനം, ഒരിക്കലും പാമ്പുകൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അതവിടെ നിൽക്കട്ടെ. പിന്നെയാണ് അടുത്തൊരു ഒരു ചിരി വരുന്ന മറ്റൊരു സംരംഭം.
ഞാനൊരു ദിവസം ഒരമ്മ എന്നോട് പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ എനിക്ക് ഞാൻ ഇത്രയും വർഷമായി പാമ്പിനെ പിടിക്കുന്ന ആളാണ്, അപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു മുത്തശ്ശി എന്നോട് പറഞ്ഞു, മോനെ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ ഒരു പാമ്പ്, ഞാനിങ്ങനെ പറ പാടത്തൂടെ പോകുമ്പോൾ ഒരു പാമ്പ് എന്നെ ഓടിച്ചു എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. എനിക്ക് ചിരി വന്നു. പാമ്പിന് അതല്ലേ ജോലി? പാമ്പിന് കൈയും കാലും ഇല്ലാത്ത ജീവി, ഓടി വരാൻ കഴിയാത്ത ജീവി, സ്പീഡിൽ വരുമ്പോൾ അത് വേറൊരു ദിശയിലേക്ക് എഴഞ്ഞു പോകുന്ന ജീവി ഒരു മുത്തശ്ശിയെ ഓടിച്ചു എന്നാണ്. പാമ്പ് ലോകത്താരെ ഓടിക്കാൻ പോകുന്നില്ല, നമ്മൾ അതിനെ കണ്ട് ഓടുന്നു. എങ്ങോട്ടെങ്കിലും പോയി മറിഞ്ഞടിച്ച് വീഴുമ്പോൾ അബദ്ധവശാൽ പാമ്പ് എഴഞ്ഞ് നമ്മുടെ അടുത്ത് എത്തിയാൽ പാമ്പ് നമ്മളെ ഓടിച്ചു എന്ന് നമ്മളൊക്കെ കഥ പറയുന്നു. യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. നോക്ക്, എൻ്റെ ആദ്യത്തെ കടിയാണ്, എൻ്റെ അനുഭവമാണ്. ഒന്നാമത്തെ കടി ഇതാണ്, രണ്ടാമത്തെ കടി ഇവിടെയാണ്, മൂന്നാമത്തെ കടി ഇവിടെയാണ്. വെൻ്റിലേറ്ററിൽ 4 ദിവസം വേണ്ടായിരുന്നുള്ളൂ. വെൻ്റിലേറ്ററിൽ ഇതാണ്, 5-ാമത്തെ കടി ഇതാണ്, 6-ാമത്തെ കടി ഇതാണ്, ഇവിടെ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നു. 7-ാമത്തെ കടി വെള്ള ആംബിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് 8-ാമത്തെ കടി, 9-ാമത്തെ കടി, അത് കഴിഞ്ഞ് 10-ാമത്തെ കടി ഇവിടെ, അവസാനം 14-ാമത്തെ കടി ഈ തുടയിൽ മുട്ടിന് മേളിൽ കോട്ടയം ജില്ലയിൽ വെച്ച് കുറിച്ചിയിൽ വെച്ച് കഴിഞ്ഞ വർഷം ജനുവരി 31-ന് ആ കടി 30-ാം തീയതി കടിച്ചു. 7 ദിവസം ഫെബ്രുവരി വരെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. 7 ദിവസം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ അതിൻ്റെ ഇരട്ടി. നിങ്ങളൊക്കെ നമ്മുടെ MMനോട് എനിക്ക് പറയാനുള്ളത്, പലരും പറയുന്നുണ്ട് ഞാൻ ഈ സംരംഭം വിട്ടുവെന്ന്. ഇല്ല, സമയം കൂട്ടി. ഞാൻ സോഷ്യൽ മീഡിയയിലില്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവല്ല. കാരണം ഞാൻ ആ സമയം കൂടി മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ പാമ്പതിയിലെ സംരക്ഷിക്കാനായി ഞാൻ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ സമയം കൂട്ടി. എനിക്കിപ്പോൾ ഞാൻ തീരുമാനിക്കുന്നപ്പോൾ 24 മണിക്കൂർ പോരാ ഒരു ദിവസം, എനിക്കൊരു 40 മണിക്കൂറെങ്കിലും വേണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത്രയും സമയം എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി, എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എൻ്റെ പാമ്പതികൾക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളെപ്പോഴും ഓർക്കുക, നമ്മളിപ്പോൾ നിൽക്കുന്ന മനോഹരമായൊരു സ്ഥലം, ഇവിടെ 100 കണക്കിന് പാമ്പുകളുള്ള ഒരു ഏരിയ, ഇന്ന് നമുക്കിതില്ല. നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത് ഇന്നത്തെ ജലസ്രോതസ്സുകൾ എല്ലാം മാലിന്യങ്ങളാണ്. അവിടെയാണ് ഞാൻ ഓർക്കുന്നത് നമ്മുടെ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ സാറിനെ പോലുള്ള കവികളെക്കുറിച്ച്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചൊല്ലിയ ഒരു കവിത തന്നെയുണ്ട്. നമുക്കറിയാം, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ. ശരിയാണ്, ഇവിടെ വസിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ വെളിയിൽ ഇറങ്ങിയാൽ റോഡിന് സന്ധ്യസമയങ്ങളിൽ റോഡിൽ പോകാൻ പറ്റുന്നില്ല. അതായത് സിവിൽ സപ്ലൈസിൻ്റെ എണ്ണങ്ങൾ കൂടി, സിവിൽ സപ്ലൈസിൻ്റെ ക്യൂ കൂടി, അത് കഴിഞ്ഞ് വന്നിരുന്നിട്ട് ആൾക്കാരുടെ മെക്കിട്ട് കയറുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടുത്തെ കുട്ടികൾക്കോ ഇവിടുത്തെ മാന്യമായിട്ട് ജീവിക്കുന്നവർക്കോ വസിക്കാൻ പാട് തന്നെയാണ്. പാമ്പിനെ പേടിച്ചിട്ടല്ല ശ്രീ ബഹുമാനപ്പെട്ട ഇഞ്ചക്കാട് സാർ ആ വരികൾ എഴുതിയത്. നമ്മുടെ മാലിന്യങ്ങളായ ഇവിടെ നോക്കുമ്പോൾ മാലിന്യമില്ല, നല്ല മനോഹരമായ നദി, അതാണ് വെള്ളായണി കായൽ, വെള്ളായണി എന്ന് പറയുന്ന സ്ഥലം. നല്ല മനോഹരം, ഇതൊന്നും എന്താ പറയുക, ഒരു വേസ്റ്റുകളില്ല. പക്ഷേ ഞാൻ ആക്കുളം കായലിൻ്റെ അവിടെ ഇന്ന് രാവിലെ പോയിരുന്നപ്പോൾ എനിക്ക് വിഷമം തോന്നി. അവിടെ നാട്ടുകാർക്ക് നടക്കാനായി വെച്ചിരിക്കുന്ന നടപ്പാതയ്ക്ക് രണ്ട് സൈഡിലും കായലായിരുന്നു, ജലസ്രോതസ്സായിരുന്നു. ഇപ്പോൾ ഒന്നും കാണില്ല. അവിടെ കിടക്കുന്നത് എന്താ പറയുക, ബിയറിൻ്റെ കുപ്പിയും മറ്റ് കള്ളുകുപ്പിയും അതുപോലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളും മറ്റ് സാധനങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു, അത് പാടില്ല. പാമ്പുകളെ സംരക്ഷിക്കുക എന്നാണ് ഞാൻ പറയാൻ കാരണം. ഈ വെള്ളായണി കായലിൽ ആറ്റുവായൻ എന്നറിയപ്പെടുന്ന അതിഥിയുണ്ട്, ആറ്റുവായൻ. മറ്റ് ജലസ്രോതസ്സുകൾ അത് നശിക്കുന്നു. മറ്റ് നമ്മളെ അറിയാം, കിള്ളിയാറ്, തിരുവനന്തപുരത്ത് കിള്ളിയാറ്, പാർവതി പുത്തനാറിലൊന്നും ഈ സാധനം ജീവിക്കുന്നില്ല. കാരണം ഇന്ന് എല്ലാ വീട്ടിൻ്റെയും ബാത്റൂമിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് ഇറക്കി കൊടുക്കുന്നത് ഈ തോടുകളിലേക്കാണ്. ജലസ്രോതസ്സുകളെല്ലാം നശിച്ചു എല്ലാം. അപ്പോൾ അവിടെയൊന്നും ഈ നീർക്കോലികൾക്ക് എന്നറിയപ്പെടുന്ന, വാട്ടർ സ്നേക്ക് എന്നറിയപ്പെടുന്ന പാമ്പിന് ജീവിക്കാൻ കഴിയുന്നില്ല, ബ്രീഡ് ചെയ്യാൻ പറ്റുന്നില്ല, മുട്ടയിടുന്നില്ല. എല്ലാം ദേഹത്ത് മുഴകളായിട്ട് മരണപ്പെടുന്നു, എല്ലാം ദേഹത്ത് മുഴകളുണ്ടായി ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്ന് പാമ്പുകൾ, വാട്ടർ സ്നേക്കുകൾ മരണപ്പെടുന്നു, നല്ല വെള്ളത്തിൽ ജീവിക്കുന്ന പാമ്പുകൾ. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ MMNൻ്റെ പ്രേക്ഷകരോട് ഒരു തമാശ പറയാനുള്ളത്. നമ്മുടെ കേരളത്തിൽ പണ്ടൊക്കെ പറയുന്നൊരു കഥയുണ്ട്, സന്ധ്യാസമയങ്ങളിൽ നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങി. അത് പരമമായ സത്യമാണ്. കാരണം സാധാരണ പണ്ട് കാലങ്ങളിൽ വണ്ടി വാഹന സൗകര്യങ്ങളില്ല, നല്ല വഴികളില്ല. അന്നത്തെ കർഷകർ, അന്നത്തെ കൂലിപ്പണിക്കാർ സഞ്ചരിക്കുന്നത് എന്താ പറയുക, പാടശേഖരങ്ങളിൽ, പാടത്തിൻ്റെ വരമ്പിൽ കൂടിയാണ്. അന്ന് രാവിലെ 8 മണിക്ക് മുന്നേ 7 മണിക്ക് പരവരാ വെളുക്കുമ്പോൾ പണി തുടങ്ങുന്നത്, സന്ധ്യയാകുമ്പോഴാണ് പണിയൊക്കെ, കൂലിപ്പണി അവസാനിക്കുന്നു. അപ്പോൾ അവർ സന്ധ്യയ്ക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ വാങ്ങി അന്ന് രാത്രി, അന്ന് അത്താഴം വെക്കണമെങ്കിൽ അന്ന് ജോലിക്ക് പോയി അന്ന് അരി സാധനങ്ങൾ വാങ്ങി വരണം. അങ്ങനെ അരി സാധനങ്ങളൊക്കെ വാങ്ങി പാടവരമ്പിൽ കൂടെ പാട്ടൊക്കെ പാടി നടന്ന് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നാളത്തെ പണിയെക്കുറിച്ചൊക്കെ ആലോചിച്ച് വരുമ്പോഴായിരിക്കും ആ വരമ്പിൽ റെസ്റ്റ് എടുക്കുന്ന ഏതെങ്കിലും ഒരു നീർക്കോലി, വാട്ടർ സ്നേക്ക്, അതായത് ചെക്കേൽഡ് കീൽബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന പുളവൻ എന്നറിയപ്പെടുന്ന അതിഥി കിടക്കുമ്പോൾ ഇദ്ദേഹം പോയി അതിനെ ചവിട്ടും. ചവിട്ടുമ്പോൾ സ്വാഭാവികമാണ് അത് കടിക്കാതിരിക്കുകയില്ല, അത് കടിക്കും. കടിച്ചു കഴിയുമ്പോൾ ഇദ്ദേഹം ചാടി അവിടെ കിടന്ന് ചാടി കുതിച്ച്, പെട്ടെന്ന് ഈ അന്നത്തെ കിറ്റുകൾ ചെറിയ ബലമില്ലാത്ത കിറ്റുകളായിരിക്കും, അപ്പോൾ ചാടി കുതിച്ച് കഴിയുമ്പം ഈ അരി സാധനങ്ങളൊക്കെ ആ വെള്ളത്തിൽ പോകും, ആ ചേറിലങ്ങ് പോകും, ആ ചെളിയിലങ്ങ്, ആ പാടത്തിൽ ചേറിലങ്ങ് പോകും. ഉടനെ ഇദ്ദേഹം കൂടെ നിലവിളിക്കുമ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്നവരെല്ലാം കൂടെ ഇദ്ദേഹത്തിൻ്റെ തോളിലേറ്റി ഓടി വന്ന് ഇദ്ദേഹത്തിൻ്റെ തോളിലേറ്റി അടുത്ത് തൊട്ടടുത്തുള്ള വൈദ്യൻ്റെ വീട് കൊണ്ടുപോകും. തൊട്ടടുത്തുള്ള വൈദ്യൻ്റെ വീടെന്ന് പറയുമ്പോൾ 10 കിലോമീറ്റർ 12 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തോളിലേറ്റ് വൈദ്യൻ്റെ അന്ന് വണ്ടി വാഹനങ്ങളും ഇല്ലാത്തതുകൊണ്ട് നടന്നു വേണം പോകാൻ. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു 6 മണിക്കാണ് നീർക്കോലി കടിയേൽക്കുന്നത്. അപ്പോൾ നീർക്കോലിയുടെ കടിയേറ്റ് കഴിഞ്ഞ് 6 മണിക്ക് വൈദ്യൻ്റെ വീട്ടിലേക്ക് 8 കിലോമീറ്റർ അപ്പുറത്തുള്ള വൈദ്യൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു 1.5-2 മണിക്കൂർ എടുക്കും വൈദ്യൻ്റെ വീട്ടിലെത്താൻ. അപ്പോൾ 8 മണി 9 മണിയാകും വൈദ്യൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ വൈദ്യൻ ഈ നീർക്കോലിയുടെ കടിയേറ്റ ആളിനെ അവിടെ പിടിച്ചിരുത്തി ആ മുറിവൊക്കെ ചുരണ്ടി അന്ന് വന്ന് കത്തി ചെറിയ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ പല്ല കൊണ്ടുവന്ന് ചുരണ്ടി നോക്കിയിട്ട് ഇത്തിരി പച്ചലയൊക്കെ കലക്കി കൊടുത്ത് ഇത്തിരി പച്ചല മരുന്നൊക്കെ അവിടെ അരച്ചിട്ടിട്ട് ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ പറയും ഉറങ്ങാതിരിക്കണമെന്ന് പറയും. എന്നിട്ട് ഒരു വെളുപ്പാങ്കലാകുമ്പോൾ അദ്ദേഹം പറയും വീട്ടിൽ പോകാൻ പറയും. അപ്പോൾ അവർ സ്വന്തം വീട്ടിൽ നിന്ന് സന്ധ്യയ്ക്ക് വൈദ്യൻ്റെ അടുത്തോട്ട് പോകണമുണ്ട്. വൈദ്യൻ്റെ അവിടെ നിന്ന് പിറ്റേന്ന് രാവിലെ വീട്ടിലേക്ക് വരുന്നത് കൊണ്ടും അന്ന് പേടിച്ച് പോകുമ്പോൾ ഈ അരി സാധനങ്ങൾ വെള്ളത്തിൽ പോകണമുണ്ടും സ്വന്തം വീട്ടിൽ അന്ന് അത്താഴം വയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത്താഴം കഴിക്കാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് അത്താഴം മുടക്കി എന്ന് നീർക്കോലി അറിയപ്പെടുന്നത്. അല്ലാതെ യാതൊരു ബന്ധവുമില്ല. നീർക്കോലി എന്നറിയപ്പെടുന്ന പാമ്പിൻ്റെ കടിയിൽ പട്ടിണി കിടക്കേണ്ട കാര്യമില്ല. വെള്ളത്തിൽ കടലിൽ ജീവിക്കുന്ന പാമ്പുകൾ ഒഴിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ജലസ്രോതസ്സുകളിൽ കായലിലോ ആറ്റിലോ തോട്ടിലോ കനാലിലോ ഒക്കെ ജീവിക്കുന്ന നീർക്കോലിയുടെയോ അല്ലെങ്കിൽ ആറ്റുവായൻ്റെയോ അല്ലെങ്കിൽ പുളവൻ്റെയോ കടിയേറ്റാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് വാട്ടർ സ്നേക്കാണ് അത് കടി വാട്ടർ സ്നേക്കാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ മുറിവ് നന്നായിട്ട് സോപ്പിട്ട് കഴുകി കളയുക. നന്നായിട്ട് ഞെക്കിപ്പിഴി കഴുകി കളയുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ചിക്കനോ മട്ടനോ ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്ത് വേണോ വാങ്ങി വയറ് നിറച്ച് കഴിച്ചോളൂ. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ വെള്ളത്തിൽ ജീവിക്കുന്ന നീർക്കോലിയോ പുളവനോ ആയിരിക്കണം വല്ല വെള്ളത്തിൽ കിടങ്ങുന്ന മൂർക്കൻ പാമ്പിൻ്റെ അണ്ണാക്കിക്കൊണ്ട് കൈയും വെച്ചു കൊടുത്ത് കടിയും വാങ്ങിയിട്ട് വാവാ സുരേഷ് പറഞ്ഞു സോപ്പിട്ട് കഴുകിയാൽ മതിയെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ വരാന്തയിൽ ചുവരി കയറി ഹാരോട്ടിരിക്കേണ്ടി വരും. അതിനുള്ള അവസരം ഒരുക്കാതിരിക്കുക. നീർക്കോലിയാണെന്ന് തിരിച്ചറിയണമെന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.